സ്വർണ്ണക്കടത്ത് കേസിൽ അകപ്പെട്ട് സർക്കാർ പദവികളിൽ നിന്നും പുറത്താക്കിയ ശിവശങ്കറിന് ശമ്പളവും ആനുകൂല്യങ്ങളും മുടങ്ങാതെ സർക്കാർ നൽകും. ശിവശങ്കർ ഇപ്പോൾ അവധിയിലാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാവില്ല. എപ്പോൾ വേണമെങ്കിലും എടുത്തിരിക്കുന്ന അവധി റദ്ദാക്കി അദ്ദേഹത്തിന് തിരിച്ചു വരാനും സാധിക്കും. മതിയായ അവധി ഇല്ലെങ്കിൽ മാത്രമേ ശമ്പളം ഇല്ലാത്ത അവധിയിൽ പോകേണ്ടി വരികയുള്ളൂ. സെക്രട്ടറി പദവിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് സെക്രട്ടേറിയറ്റിൽ ക്യാബിൻ, സ്റ്റേറ്റ് കാർ ഡ്രൈവർ എന്നിവയൊക്കെ അനുവദിച്ചിട്ടുള്ളതാണ്. എന്നാൽ IT വകുപ്പിന് കീഴിൽ കരാർ അടിസ്ഥാനത്തിൽ എടുത്ത കാറുകളാണ് ശിവശങ്കർ കഴിഞ്ഞ കുറെ കാലമായി ഉപയോഗിച്ചിരുന്നത്. ഇതിൽ ഒരെണ്ണം ഇലക്ട്രിക് കാറാണ്. അനുവദിച്ചിട്ടുള്ള സർക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കാതെ കരാർ അടിസ്ഥാനത്തിലുള്ള വാഹനങ്ങൾ ഉപയോഗിച്ചതിന് പിന്നിൽ അനധികൃതമായ യാത്രകളായിരുന്നു ലക്ഷ്യം എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം സാധാരണയായി സർക്കാർ വകുപ്പുകളിൽ വാടകയ്ക്ക് എടുക്കുന്ന കാറുകളിൽ യാത്ര ചെയ്യുമ്പോൾ സർക്കാർ കാറുകളിലെ പോലെ ലോഗ് ബുക്ക് കൃത്യമായി സൂക്ഷിക്കാറില്ല. ഈ സാഹചര്യത്തിൽ യാത്രാ വിശദാംശങ്ങൾ കണ്ടെത്തുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ യാത്രാ വിവരങ്ങളും സർക്കാർ രേഖകളിൽ നിന്നും കിട്ടുക എളുപ്പമല്ല. അവധിയിൽ പോകുന്നവർക്ക് സർക്കാർ കാർ ഉപയോഗിക്കാനുള്ള അനുവാദമില്ല. എന്നാൽ വാഹനം ആവശ്യമെങ്കിൽ നിശ്ചിത തുക അടച്ച് ടൂറിസം വകുപ്പിന്റെ കാർ അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസം ശിവശങ്കറിന്റെ സാധനങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മാറ്റിയിരുന്നു. IT സെക്രട്ടറി ആയിരുന്ന ശിവശങ്കറിന്റെ കൺഫേർഡ് IAS പദവിക്ക് എതിരെയും ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. ഡെപ്യൂട്ടി കളക്ടറുടെ പേര് വെട്ടി മാറ്റിയാണ് ശിവശങ്കർ കൺഫേർഡ് IAS നേടിയതെന്നാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണം. 2000 ശിവശങ്കരൻ കൺഫേർഡ് IAS പദവി നേടുന്നത്. നയനാർ സർക്കാർ ഭരിക്കുമ്പോൾ 2000 5 പേർക്കാണ് ഇപ്രകാരം കൺഫേർഡ് IAS കൊടുക്കുവാൻ കഴിയുമായിരുന്നത്. ഇതിനായി 15 പേരുടെ പട്ടികയായിരുന്നു UPSലേക്ക് സംസ്ഥാനം സമർപ്പിക്കേണ്ടിയിരുന്നത്. എന്നാൽ സർക്കാർ തയ്യാറാക്കിയ പട്ടികയിലെ 17 ആളായിരുന്നു ശിവശങ്കർ. തുടർന്ന് പട്ടികയിൽ മുൻപിലുണ്ടായിരുന്ന നടേശൻ എന്ന ഡെപ്യൂട്ടി കളക്ടറെ അനാവശ്യമായി സസ്പെൻഡ് ചെയ്ത ശേഷം കേന്ദ്രത്തിന് സമർപ്പിക്കുവാനുള്ള പട്ടികയിൽ ശിവശങ്കറിന്റെ പേര് തിരികെ കയറ്റുകയായിരുന്നു എന്നാണ് ആരോപണം. ഈ കാലയളവിൽ നയനാർ മന്ത്രിസഭയിലെ വൈദ്യുതി സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു പിണറായി വിജയൻ. ശിവശങ്കറിനും പിണറായിയും തമ്മിലുള്ള അവിശുദ്ധ ഇടപെടലുകൾക്ക് 2 ദശാബ്ദങ്ങളുടെ പഴക്കം അങ്ങനെയുണ്ട്. ഡെപ്യൂട്ടി കളക്ടറായിരുന്ന കെ നടേശനെ ശിവശങ്കറിന് വേണ്ടി ഒഴിവാക്കിയതാണെന്നും ആരോപണമുണ്ട്. മുൻ കേരള കുസാറ്റ് സിൻഡിക്കേറ്റ് അംഗമായ RS ശശികുമാറാണ് ഈ ആരോപണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. നയതന്ത്ര കടത്തുമായി ബന്ധമുള്ള സ്വപ്ന സുരേഷുമായി ശിവശങ്കറിന് അടുത്ത ബന്ധമുള്ളതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് വഹിച്ചിരുന്ന സർക്കാർ പദവികളിൽ നിന്നും പിൻവാങ്ങേണ്ടി വന്നത്. ഇതോടെ 6 മാസത്തെ അവധിയിലാണ് ശിവശങ്കർ. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.